ഹലോ അസ്സലാമു അലൈക്കും, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് നമ്മളിവിടെ ട്വിൻ നീഡിൽ വെച്ചിട്ട് ചെയ്തെടുത്തിട്ടുള്ള കുറച്ച് ഡിസൈനുകളാണ് കാണാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഒരുപാട് പേർക്ക് അറിയുന്നൊരു സംഭവം തന്നെയായിരിക്കും ട്വിൻ നീഡിൽ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്നൊക്കെ. എങ്കിലും അറിയാത്ത ആരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അവർക്ക് കൂടി യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ഇതുവരെയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് നമ്മുടെ ട്വിൻ നീഡിൽ. ഓക്കെ, കണ്ടില്ലേ? ഈ ഒരു ബീസൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്രാൻഡാണ് ഞാനിവിടെ വാങ്ങിയിട്ടുള്ളത്. ഇതിന് ഒന്നിന് 100 രൂപയായിട്ടാണ് ഇവിടെ ഒക്കെ കിട്ടാനുള്ളത്. ടൗണിൽ പോവുകയാണെങ്കിൽ അത്ര വിലയൊന്നും വേണ്ടി വരില്ല. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് വാങ്ങുന്ന ഷോപ്പായതുകൊണ്ട് 85 രൂപയ്ക്ക് എനിക്ക് കിട്ടി. ഓക്കെ, അപ്പോൾ നമ്മുടെ സാധാരണ നീഡിലിനെ പോലെ തന്നെയാണ് ഇതിൻ്റെ മുകൾ വശം കാണാൻ. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും, രണ്ട് നീഡിലിൻ്റെയും മുകൾ വശത്തെ വണ്ണം ഒരേപോലെ തന്നെയാണുള്ളത്. അതുകൊണ്ട് നമുക്ക് നമ്മുടെ മെഷീനിൽ ഇത് ഇട്ടെടുക്കാൻ സാധിക്കും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. പിന്നെ നമ്മൾ നോർമൽ മെഷീനാണെങ്കിൽ നിങ്ങൾ ഈ ഒരു നീഡിൽ വാങ്ങണ്ട കേട്ടോ. അപ്പോൾ അതിനെക്കൊണ്ട് അധികം യൂസ്ഫുൾ നിങ്ങൾക്ക് കിട്ടില്ല. ഇതുപോലെയുള്ള ഇലക്ട്രിക് സേവിങ് മെഷീൻ അല്ലെങ്കിൽ ഒരു 3 or 4 തരത്തിലുള്ള വെറൈറ്റി സ്റ്റിച്ചുള്ള മെഷീനാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു നീഡിലിൻ്റെ കറക്റ്റ് ഉപയോഗം കിട്ടത്തുള്ളൂ. അപ്പോൾ അതും ഞാൻ ഇതിലൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മുടെ നോർമൽ നീഡിലിനെ ഒന്ന് അയച്ചു മാറ്റിയതിന് ശേഷം നമ്മുടെ ട്വിൻ നീഡിലിനെ ഇതുപോലെ ഒന്ന് നമ്മുടെ മെഷീൻ്റെ അകംവശത്തേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് ടൈറ്റ് ചെയ്തെടുക്കണം. ശേഷം നമ്മളിവിടെ ബോബിനും കേസും സാധാരണ വെച്ചെടുക്കുന്നത് എങ്ങനെയാണോ ആ ഒരു രീതിയിൽ തന്നെ നമുക്ക് മെഷീൻ്റെ താഴ്വശത്ത് ഇതുപോലെ ഒന്ന് വെച്ചെടുക്കാം. ഓക്കെ, സാധാരണ നമ്മൾ എങ്ങനെയാണോ വെക്കാറ് ആ ഒരു രീതിയിൽ തന്നെ ഇതുപോലെ ഒന്ന് വെച്ചെടുക്കുക. ഓക്കെ, മുകൾ വശത്ത് മാത്രം നമ്മളിവിടെ 2 കളറിലുള്ള ത്രെഡാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഒരേ കളറിലുള്ള ത്രെഡ് തന്നെ മതി എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ഞാനിവിടെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു വ്യത്യാസം കാണാൻ വേണ്ടിയിട്ട് 2 കളറിലാണ് നൂലെടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ എല്ലാ മെഷീനിലും ഇതുപോലെ ത്രെഡ് ഇട്ട് കൊടുക്കാൻ 2 സ്പൂൾ വീതം ഉണ്ടാവും. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ ത്രെഡ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ കണ്ടില്ലേ, ഞാനിവിടെ 2 കളറിലുള്ള ത്രെഡ് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ സാധാരണ രീതിയിൽ എങ്ങനെയാണോ നൂല് ഇട്ടെടുക്കുന്നത് നീഡിലിനകം വശത്തേക്ക്, ആ ഒരു രീതിയിൽ ആദ്യം ഒരു ത്രെഡിൽ നിന്നും ഇതുപോലെ തന്നെ ഒന്ന് ഇട്ട് കൊടുക്കാം. ശേഷം നമുക്ക് രണ്ടാമത്തെ ത്രെഡും ഇതേ രീതിയിൽ നമ്മളിപ്പം ഫസ്റ്റ് ത്രെഡ് ഇട്ട് കൊടുത്തിട്ടുള്ള അതേ വഴിയിലൂടെ തന്നെ രണ്ടാമത്തെ ത്രെഡും നമുക്ക് ഇട്ടെടുക്കാം. ഇത് കുരുക്കൊന്നും വീഴത്തില്ല, കറക്റ്റ് ഒന്ന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു രീതിയിൽ ഫസ്റ്റത്തെ ത്രെഡ് ഞാൻ ഇട്ടെടുത്തിട്ടുണ്ട്. ഇനി രണ്ടാമത്തെ ത്രെഡും ഇതുപോലെ തന്നെ ഒന്ന് ഇട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ താഴ്വശത്ത്, അതായത് ബോബിൻ കേസിൽ ആകെ ഒരൊറ്റ കളറിലുള്ള ത്രെഡേ ഉള്ളൂ കേട്ടോ, പക്ഷെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെങ്ങനെയാണ് ഇനിയിപ്പോൾ നമുക്ക് സ്റ്റിച്ച് ചെയ്യേണ്ടത് എന്നുള്ളതൊന്നും നമുക്കൊന്ന് നോക്കാം. ഞാനിവിടെ യൂസ് ചെയ്യുന്ന മെഷീന് ഉഷയുടെ ജാനോ വണ്ടർ സ്റ്റിച്ചാണ്. ഞാനിത് 3 വർഷത്തിന് മുകളിലായി വാങ്ങിയിട്ട് കേട്ടോ. ഇതുവരെ കംപ്ലൈൻ്റ് ഒന്നും വന്നിട്ടില്ല. പിന്നെ ഇത് ഞാൻ വാങ്ങുന്ന സമയത്ത് 11,500 10,500 ഒറ്റ ആയിരുന്നു വില. ഇപ്പോൾ ഇതിന് 14,500 15,000 ആ ഒരു റേഞ്ചിലാണ് വാങ്ങാൻ കിട്ടാനുള്ളത്. ഓൺലൈനിലും വാങ്ങാൻ കിട്ടുന്നുണ്ട്. ഞാൻ നേരിട്ട് ഷോപ്പിൽ പോയിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ ഈ ഒരു മെഷീൻ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണ് എന്നുള്ളതിനെ പറ്റിയിട്ടൊക്കെ ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇതിനു മുമ്പേ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആർക്കെങ്കിലും കാണണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും മുകളിൽ ഐക്കാർഡിലും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ വേണ്ടി ഒരു ഫാബ്രിക്കിൽ കുറച്ച് ലൈൻസ് ഇട്ട് വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് നല്ല കട്ടിയുള്ള പാൻറ്റിൻ്റെ തുണിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇനിയിപ്പോൾ ചെയ്തെടുക്കുന്ന സമയത്ത് താഴ്വശത്ത് ക്യാൻവാസ് വേണമെന്നുണ്ടെങ്കിൽ ആ ക്യാൻവാസ് കൂടി ഒന്ന് ഒട്ടിച്ചെടുത്തതിന് ശേഷം സ്റ്റിച്ച് ചെയ്തെടുത്താൽ മതി. ഓക്കെ, അപ്പോൾ ഞാനിവിടെ ആദ്യം തന്നെ നമ്മുടെ നോർമൽ സ്റ്റിച്ചാണ് ചെയ്തെടുക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു രീതിയിൽ വെച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിവിടെ സ്റ്റിച്ചിൻ്റെ വലിപ്പം 4ലാണ് അഡ്ജസ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. എന്നിട്ട് നോർമൽ സ്റ്റിച്ചിൽ ഈ ഒരു രീതിയിൽ ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഇപ്പോൾ ഞാനിവിടെ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ പിറകുവശത്തിൽ ഇതുപോലെയും ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, നല്ല ഫിനിഷിങ്ങിൽ നമുക്കെല്ലാം ചെയ്തെടുക്കാൻ സാധിക്കും കേട്ടോ.
ഇനി അടുത്ത സ്റ്റിച്ചൊന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ സ്റ്റിച്ചിൻ്റെ സൈസ് 4 ചെയ്തിട്ടാണ് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുള്ളത്. SS നല്ല കുറച്ചുകൂടി കട്ടിയുള്ള തരത്തിലുള്ള നോർമൽ സ്റ്റിച്ച് കിട്ടും. അത് നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. അപ്പോൾ ഞാനിപ്പോൾ അത് വെറുതെ വീഡിയോയുടെ ലെങ്ത് കൂട്ടണ്ടെന്ന് വിചാരിച്ചിട്ട് അത് കാണിക്കുന്നില്ല. ഓക്കെ, ഇനി നമ്മളിവിടെ SS നമുക്ക് അടുത്ത സ്റ്റിച്ചൊന്ന് നോക്കാം. അപ്പോൾ എയും ബിയും നോർമൽ സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ. ഒന്ന് ലെഫ്റ്റ് സൈഡിലുള്ള സ്റ്റിച്ചും ഒന്ന് റൈറ്റ് സൈഡിലുള്ള സ്റ്റിച്ചുമാണ് എ ബി എന്നുള്ളത്. മൂന്നാമത്തത് സി എന്നുള്ള ഓപ്ഷൻ നമുക്കൊന്ന് നോക്കാം. അത് നമ്മുടെ ലോക്കിൻ്റെതാണ് വരുന്നത്. അപ്പോൾ ഇത് ഈ ഒരു പൊസിഷനിൽ വെച്ചിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്താൽ എങ്ങനെയാണ് കിട്ടുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇവിടെ നല്ല ഭംഗിയുള്ള സ്റ്റിച്ച് തന്നെയാണ് കിട്ടുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതിനോടൊപ്പം തന്നെ ഞാനിവിടെ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ സൈസിൽ ചെറിയൊരു മാറ്റം വരുത്തിയിട്ട് കൂടി നമുക്ക് ഇതിനോടൊപ്പം തന്നെ ഒന്ന് നോക്കാം. അപ്പോൾ സൈസ് ഞാനിവിടെ 2 സെറ്റ് ചെയ്തു. ശേഷം ആ ഒരു ഭാഗം കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് നമുക്കിവിടെ സ്റ്റിച്ച് കിട്ടിയിട്ടുള്ളത്. കട്ടി കൂടിയിട്ടുള്ള ഭാഗം നമ്മൾ SS ചെയ്തിട്ടുള്ള ആ ഒരു ഭാഗമാണ് കേട്ടോ. അവിടെയാണ് നല്ല ഭംഗിയിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എപ്പോഴും ഇതുപോലുള്ള ഡിസൈൻ വർക്ക് ചെയ്തെടുക്കുമ്പോൾ SS തന്നെ ചെയ്തെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പോഴാണ് കറക്റ്റ് അതിൻ്റെ ഒരു ഭംഗി നമുക്ക് കിട്ടുക. ഇതിൻ്റെ പിറകുവശവും നല്ല ഭംഗിയുണ്ട് കാണാൻ. ഓക്കെ, അപ്പോൾ ഇനിയിപ്പോൾ ഓരോ സ്റ്റിച്ചുകളായിട്ട് ഞാൻ കാണിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ C ആണ് ചെയ്തത്. ഇനി D, E, F, G അങ്ങനെ കാണിക്കുകയാണ്. അപ്പോൾ എല്ലാം ഞാനിവിടെ SS നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഓരോന്നായിട്ട് പറയുമ്പോൾ എന്താ വെച്ചാൽ നമുക്ക് വെറുതെ വീഡിയോയുടെ ലെങ്ത്ത് കൂടും. അപ്പോൾ ഇനിയിപ്പോൾ ഞാനതൊന്ന് സ്പീഡായിട്ട് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ജസ്റ്റ് സ്റ്റിച്ചുകൾ എങ്ങനെയുണ്ട് എന്നുള്ളതൊന്ന് കാണാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഞാനിവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനിവിടെ സൈസ് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ഇതുപോലെ ഓരോ സ്റ്റിച്ചും ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുമല്ലോ എങ്ങനെയൊക്കെ കിട്ടുന്നുള്ളത്. അതിന് വേണ്ടിയാണ് ഇതുപോലെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഡിയിലുള്ളത് നോർമലായിട്ടുള്ള സ്റ്റിച്ച് ഇതുപോലെയാണ്. നോർമൽ നീഡിൽ വെച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഡബിൾ നീഡിൽ വെച്ച് ചെയ്തപ്പോൾ നമുക്ക് ഈ ഒരു രീതിയിലാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ എനിക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് സീലുള്ള ആ ഒരു സ്റ്റിച്ച് തന്നെയാണ് കേട്ടോ. ഇനി ബാക്കി സ്റ്റിച്ചുകളും കൂടി നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഇനി ഞാനിവിടെ ഇയിലുള്ളത് സ്റ്റിച്ച് ചെയ്തു. അതിൻ്റെ കൂടെ തന്നെ എഫിൻ്റെതും ജിയുടേതും സ്റ്റിച്ച് ചെയ്യുന്നുണ്ട്. ഓക്കെ, കണ്ടില്ലേ, ഈ ഒരു രീതിയിൽ SS E, F, G നമ്മൾ ഒന്നിച്ചിട്ടാണ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഇയിലുള്ള സ്റ്റിച്ചാണ്. എഫിലുള്ള സ്റ്റിച്ചാണ് ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത്, സെൻറ്ററിലുള്ളത് കേട്ടോ. അത് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ എഫിലുള്ളത്. അതുപോലെ ജിയിലുള്ള സ്റ്റിച്ച് ഇതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് എത്രത്തോളം ഭംഗി തോന്നണം എന്നില്ല. അപ്പോൾ നമ്മൾ നെക്കിനൊക്കെ ചുറ്റിലും കൊടുക്കുകയാണെങ്കിൽ, ഇപ്പോൾ നമ്മൾ റെഡിമെയ്ഡ് നെക്ക് ഒക്കെ വാങ്ങിയില്ലേ നൈറ്റിക്കൊക്കെ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ, അതേ രീതിയിലുള്ള ഫിനിഷിങ്ങിൽ തന്നെ നമുക്ക് സ്വയം ചെയ്തെടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ അതുകൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനുവേണ്ടി ഞാനിവിടെ നമ്മുടെ നെക്കിൻ്റെ ഷേപ്പ് ഒന്ന് വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ നമ്മൾ നേരത്തെ ചെയ്തെടുത്തിട്ടുള്ള ഓരോ സ്റ്റിച്ചും ഈ നെക്കിന് ചുറ്റിലും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളിവിടെ നോർമൽ സ്റ്റിച്ചാണ് കേട്ടോ ചെയ്യുന്നത്. ഓക്കെ, നോർമൽ സ്റ്റിച്ച് നമ്മളിവിടെ ഒന്ന് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാനിപ്പോൾ നോർമൽ സ്റ്റിച്ചാണ് ഫസ്റ്റ് കൊടുത്തെടുത്തിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഒരു 1/2 ഇഞ്ചോ 3/4 ഇഞ്ചോ ഗ്യാപ്പ് വിട്ടിട്ട് ഈ ഒരു നെക്കിൻ്റെ അകംവശത്ത് ഫുൾ ഫില്ല് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗി ഉണ്ടാവും കാണാൻ. ഇപ്പം ഞാനിവിടെ ഈ ഒരു പീസ് ഫാബ്രിക്കിൽ തന്നെയാണ് എല്ലാ സ്റ്റിച്ചും കാണിക്കുന്നത്. അടുത്തത് നമ്മൾ സീലുള്ളതാണ് കാണിക്കുന്നത്. SS ഈ ഒരു സ്റ്റിച്ച് നമ്മൾ ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ നമ്മുടെ നെക്കിന് ചുറ്റുള്ളത് ഈ ഒരു രീതിയിൽ തന്നെ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ, നല്ല ഭംഗിയിലുള്ളൊരു സ്റ്റിച്ചാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെടുക്കുന്ന ത്രെഡിൻ്റെ ആ ഒരു കളർ കോമ്പിനേഷൻ അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ ഭംഗി ഉണ്ടാവുക. ശേഷം ഞാനിവിടെ നമ്മുടെ നെക്കിൻ്റെ ആ ഒരു ബോർഡർ വെച്ചിട്ടുള്ള ആ ഒരു ഭാഗത്ത് 3 സ്റ്റിച്ചുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ SS ഇയും എഫും ജിയും ആണ് ഞാനിവിടെ കൊടുക്കുന്നത് കേട്ടോ. കണ്ടില്ലേ, അപ്പോൾ ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത് ഇ ആണ്, സെക്കൻഡ് കൊടുത്തിട്ടുള്ളത് എഫ് സെൻറ്റർ ഭാഗത്ത്. അത് നല്ല ഭംഗിയുണ്ട്. എഫിലാണ് കുറച്ചുകൂടി നല്ല ഭംഗിയായിട്ട് തോന്നുന്നത്. ശേഷം കൊടുത്തിട്ടുള്ളത് ജി. ഇനി നമ്മൾ ഡി ആണ് ഇതിൽ സ്റ്റിച്ച് ചെയ്യാത്തത്. അപ്പോൾ ആ സ്റ്റിച്ച് ചെയ്യാത്ത ഡി ഞാൻ ഈ ഒരു ഭാഗത്തായിട്ട് കൂടി ഒന്ന് കൊടുക്കുന്നുണ്ട്. കണ്ടില്ലേ, അപ്പോൾ ഡി എന്നുള്ള സ്റ്റിച്ചും നല്ല ഭംഗിയിൽ തന്നെ നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നേരിട്ട് കാണുന്ന അത്ര ഭംഗി നിങ്ങൾക്ക് വീഡിയോയിൽ കാണുന്നുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് കറക്റ്റ്
ക്ലിയർ ഇല്ലാത്ത പോലെയാണ് വീഡിയോയിൽ കാണുന്നത്. ഇതേ രീതിയിൽ നിങ്ങൾക്ക് ഏതൊരു ഷേപ്പ് വരച്ചിട്ടും ആദ്യം തന്നെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ശേഷം ഈ ഒരു ഷേപ്പ് തന്നെ വേണമെന്നില്ല കേട്ടോ, നിങ്ങൾക്ക് തോന്നുന്ന ഏതൊരു ഷേപ്പിലും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്തതിന് ശേഷം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റെഡിമെയ്ഡ് നൈറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ റെഡിമെയ്ഡ് നെക്കൊക്കെ വാങ്ങും. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കഴിയും. അപ്പോൾ പ്ലെയിൻ കളറിൽ ബ്ലാക്കിലോ വൈറ്റിലോ ഒക്കെ തുണി കിട്ടുകയാണെങ്കിൽ ഇതുപോലെ പല കളറിലുള്ള ത്രെഡ് ഇട്ടിട്ട് നമുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതുപോലെയുള്ള മെഷീനുള്ളവർ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കാം. വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് കൂടി ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഈ ഒരു നീഡിൽ നമുക്ക് ഓൺലൈനിലും വാങ്ങാൻ കിട്ടുന്നുണ്ട്, 3 സൈസിലൊക്കെ വാങ്ങാൻ കിട്ടുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ആകെ ഒറ്റ സൈസിലുള്ളത് വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. അതുവരേക്കും അസ്സലാമു അലൈക്കും.